ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ബിക്കാസയുടെ മറ്റൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ദുബൈയിലുള്ള ഗ്രീൻ പ്ലാനറ്റിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? ഫസ്റ്റ് തന്നെ ഗ്രീനറിയൊക്കെ നന്നായിട്ട് നമുക്ക് കാണാവുന്ന വിധത്തിലാണ് ഇത് ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തോട്ടേക്ക് കിടക്കുകയാണ്. ഇനി നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോകാം. ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് അതിനകത്തേക്ക് പോകാൻ. നല്ല ഗ്രീനറി ആയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പേര് പോലെ തന്നെ ഗ്രീൻ പ്ലാനറ്റ് നല്ല പേര്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇരിക്കാനായിട്ടും കുറേ അധികം സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന ഈ 3-4 സംഭവങ്ങൾ കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ ഇതിനകത്തേക്ക് നമ്മൾ ഡോർ തുറന്ന് പ്രവേശിക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ വെൽക്കം ചെയ്യുന്നത് നല്ലൊരു അക്വേറിയമാണ്. അപ്പോൾ അക്വേറിയത്തിനകത്ത് കൂടി നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ നടന്നു നോക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫിഷൊക്കെ ഇങ്ങനെ പോകുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല അതിമനോഹരമാണ്. അപ്പോൾ ഇതാ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഫിഷൊക്കെ കാണാം. ഒരു ടണൽ പോലത്തെ ഒരു ഇത് കാണുന്നില്ലേ, അതിൻ്റെ മുകളിലൂടെയൊക്കെ ഫിഷാണ് നടക്കുന്നത്. പിന്നെ ഇതിന്ന് ഫസ്റ്റ് തന്നെ പോകുന്നത് 4th ഫ്ലോറിലേക്കാണ്. അവിടുന്ന് റാമ്പ് വഴി ഇറങ്ങുമ്പോഴാണ് ബാക്കി കാഴ്ചകളെല്ലാം നമ്മൾ കാണുന്നത്. ഇതാണ് ടൗക്കന്. നിങ്ങൾക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടാകും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രവാസികൾക്ക് അവിടെ വളർന്നൊക്കെ ഉണ്ടാകുന്ന കുട്ടികൾക്കുമൊക്കെ ഒരു കാടിൻ്റെ ഫീല്, ഒരു മഴയുടെയും റെയിൻ ഫോറസ്റ്റിൻ്റെ ഒക്കെ ഒരു ഫീലും കിട്ടാനായിട്ടാണ് അത് അവിടെ അതുപോലെ അത്ര നല്ല മനോഹരമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നാട്ടിലുള്ളവർക്ക് ഇതിലത്ര ഒരു പ്രത്യേകത ഒന്നും തോന്നണമെന്നില്ല. കാരണം കാട്ടിലൊക്കെ പോയിട്ടും നമ്മൾ അതിൻ്റെ ഒറിജിനൽ ഫോറസ്റ്റിലൊക്കെ പോയി കാണുന്നവർക്ക് ഇതാണ് അത് പാരറ്റ് ഫുഡ് കഴിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരോ കാഴ്ചകളായിട്ട് നമ്മളങ്ങനെ കണ്ട് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരിക ചെയ്യുന്നത് റാമ്പിൽ. ഇതാ പക്ഷികൾ ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിലൊക്കെ പോയിട്ട് അപൂർവമായിട്ട് കാണുന്ന കുറേ പക്ഷികളും ഇവിടെ ഉണ്ട്. ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാലാണ് നമുക്കവയെ കാണാനും നന്നായിട്ട് കഴിയുക. അപ്പോൾ കുട്ടികൾക്ക് കാണാനും പരിചയപ്പെടാനൊക്കെ നല്ലൊരു അവസരമാണത്. ഞാൻ പോയി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് അടുത്തുനിന്ന് തന്നെ കാണാനും ഒക്കെ പറ്റും. നമുക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നന്നായിട്ട് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഓരോരുത്തരെ കാണാനുണ്ട്. ഇതൊരു ബാറ്റ് കേവാണ്. ഇത് നമ്മൾ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇനി നമുക്കൊരു വെള്ളച്ചാട്ടം, അതായത് മറ്റേ കാടിൻ്റെ റെയിൻ ഫോറസ്റ്റ് കൂടെ നടക്കുന്നൊരു ഫീല് കിട്ടുന്ന ആ ഒരു രീതിക്കുള്ള നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കാടിനകത്ത് കൂടെ നമുക്കിങ്ങനെ പോകുമ്പോഴുള്ള ആ ഒരു ഫീലുണ്ടല്ലോ, ശരിക്കും നമുക്ക് ടച്ച് ചെയ്യും. അങ്ങനെ അതായത് അപൂർവമായിട്ട് കാണുന്ന കുറേ പക്ഷികളൊക്കെ ഉണ്ട് അതിനകത്ത്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ മലയണ്ണാനൊക്കെ പോയി കാണാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മലയണ്ണ ചിലപ്പോൾ തല കാണും, ചിലപ്പോൾ വാൽഭാഗം കാണും. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ഇവരെല്ലാവരും കിട്ടുള്ളൂ. ശരിക്കും ഒരു മഴയുടെ ഫീൽ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ അവിടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് ആസ്വദിക്കാനായിട്ട്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം നന്നായിട്ട് അത് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ ഇവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല ഉറക്കമാണ്, ഒന്നും അറിയാതെ. ഇതുപോലെ ഇതിനകത്ത് ഒരാൾ കാണുന്നുണ്ട്, നമ്മൾ എത്തി നോക്കുന്നുണ്ട്. പലവിധ കോക്ടെയിലുകളുണ്ട്, പിന്നെ പാരറ്റ്സ് ഉണ്ട്. അങ്ങനെ ഇതൊരു കേവ് പോലൊരു സംഭവമാണ്. അതിനകത്തേക്കാണ് മക്കൾ കയറിപ്പോയത്. ഇങ്ങനെ ഭയങ്കര ഷാർപ്പാട്ട, കൊത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉഷാറാവേ. ഇനി ഏതായാലും നമുക്ക് കുറച്ച് നാച്ചുറൽ ഒരു ഫോറസ്റ്റിൻ്റെ സൗണ്ടൊക്കെ നമുക്കൊന്ന് ഫീൽ ചെയ്യാം.
അപ്പോൾ ടൈമൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും മക്കളോടൊത്ത് ഫാമിലിയോടൊത്തിട്ട് പോയിട്ട് കാണുക. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത് ഓൺലൈനായിട്ട് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ 110 ആണ് വരുന്നത്, അതായത് 110 ദിറംസാണ് വരുന്നത്. അല്ലാതെ ആവുമ്പോൾ പിന്നെ 140 ദിറംസാണ് വരുന്നത്. ഓഫർ ടൈമൊക്കെ ഉണ്ടാവാറുണ്ട്, അപ്പോൾ 95 കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ മിക്കാസ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ഷീസ് പാർക്കിൻ്റെ ഒരു അടിപൊളി വ്ളോഗായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും അസ്സലാമ.